Hi all, welcome to the next video of Bright to Success. In this video, we will talk about the exam. We already plus accountancy on exam. First chapter will upload the first chapter. That is the first chapter. We will talk about the interest and capital. Okay, this parameter is the first chapter. Okay, all on exam all chapters are sorry, plus two car commerce vendor all chapters cover. Okay, first chapter. First chapter is the parent introduction to microeconomics. This same hilla, but the school will go on okay, school time on a but I can't get a little bit of normally, I'm a tiny bit of data hanging with some of the padicamula. Then the Anjumana with a hellingle, Lelanga Kayaka Paramatic, our money, a tuition love and now, Malingle, then we give the 10 and 8 and look and padicani carilla. Kapaka Anjuma, our money, okay, part time in England, the SC classes of Kunaketa, then the K, the costume on the Lincia and I took it to Kapa first series after learning the camera, it's after the padicana, the central problem of an economy. A central problem. That's why we have to learn this chapter. The central problem of an economy. Introduction to microeconomics. Micro is steady. Okay. Small economy is a small portion. Microeconomics. Okay, now we have an example. National income. Okay. GDP Ramu buys apple. Okay, this is the random. Okay, this is the microeconomics. Ramu buys apple and like another microeconomics. Karna dana, this is the study as whole. I love it. One part of the economy, one partner, Ramu buys apple and one kipper. Number economy, a serious part of it, particularly in another microeconomics. Okay, up in the come and then. And every society face central problem of economy nam 8 mark normally questions vararunde 5 mark nek varunde 8 mark nu varu anengundengile ningal oru paadu ee chapter video ni note vechittulla video ni already upload cheedittunde adil aa oru video laambathike ningalku correct aayita note ullathu maatra edumbathike enna padikkumbathike orma nikku ini text vechittu ningalku aavashyullathu parayaatta ippo ennaana every society faces the problem of scarcity of resources that leads to the problem of choice. Okay, choice is all economy problem. Okay, now we ഇപ്പോൾ എക്കണോമിക്സ് പഠിക്കുന്ന ടൈമില് നമുക്ക് രണ്ട് എക്കണോമി അല്ലെങ്കിൽ രണ്ട് ഗുഡ്സ് ഉണ്ട് എന്ന് കൺസിഡർ ചെയ്താണ് നമ്മൾ ഈ ഒരു പ്ലസ് 2 ല എക്കണോമിക്സ് പഠിക്കുന്നത് ഓക്കേ ഈ സൊസൈറ്റി രണ്ട് ഗുഡ്സ് ഉണ്ട് എന്ന് കൺസിഡർ ചെയ്താണ് നമ്മൾ പഠിക്കുന്നത് ഓക്കേ അപ്പോൾ നമുക്ക് എന്ത് പറയാം ഈ ഒരു ദേ ഹ്യൂമൻ വാണ്ട്സ് ആർ അൺലിമിറ്റഡ് സെൻട്രൽ പ്രോബ്ലം ഓഫ് എക്കണോമി എന്താണ് ഒരു ഈ ഒരു പ്രോബ്ലം ഉണ്ടാവാനുള്ള റീസൺ എന്താണ് ഈ ഒരു എക്കണോമിയില ഒരു സെൻട്രൽ ആയിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാവാനുള്ള റീസൺ എന്തൊക്കെയാണ് ഹ്യൂമൻ വാണ്ട്സ് ആർ അൺലിമിറ്റഡ് മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്താണ് പരിമിതി ഇല്ലാത്തതാണ് ഒരു ആവശ്യം തീർന്ന അടുത്ത ആവശ്യം വരെ അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് എന്ത് ഹ്യൂമന്റെ നീഡ്സ് ദെൻ റിസോഴ്സസ് ആർ ലിമിറ്റഡ് ഇവിടുത്തെ റിസോഴ്സസ് എങ്ങനെയാണ് ലിമിറ്റഡ് ആണ് ഓക്കെ ഇവരില്ല എല്ലാവരെയും ആവശ്യങ്ങൾ തീർക്കാനുള്ള റിസോഴ്സസ് എക്കോണമിയിൽ ഇല്ല റിസോഴ്സസ് ഹാവ് ഓൾട്ടർനേറ്റീവ് യൂസസ് റിസോഴ്സിന് എന്തുണ്ട് പലതരത്തിലുള്ള യൂസസ് ഉണ്ട് ഓക്കെ അതുപോലെ തന്നെ റിസോഴ്സസ് ആർ ഡിഫറെൻറ്റ് പ്രയോറിറ്റീസ് എന്തുണ്ട് പലതരത്തിലുള്ള പ്രയോറിറ്റീസും ഉണ്ട് ഓക്കെ അപ്പോൾ ഇതാണ് റീസൺ ഫോർ സെൻട്രൽ പ്രോബ്ലം ഓഫ് എക്കോണമി ഓക്കെ അപ്പോൾ നമ്മുടെ സെൻട്രൽ പ്രോബ്ലം എന്താണ് സെൻട്രൽ പ്രോബ്ലം നമ്മൾ സമ്മറൈസ് ചെയ്ത മൂന്നായിട്ടാണ് വാട്ട് ടു പ്രൊഡ്യൂസ് ഫോർ ഹോം ടു പ്രൊഡ്യൂസ് ആൻഡ് ഹൗ ടു പ്രൊഡ്യൂസ് ഓക്കെ ഇതാണ് ഇത് മൂന്നാണ് നമ്മൾ പഠിക്കേണ്ടത് ഓക്കെ അപ്പോൾ വാട്ട് ടു പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ എവറി സൊസൈറ്റി വാണ്ട് തൗസൻഡ്സ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഓക്കെ വാട്ട് പ്രൊഡ്യൂസ് ആൻഡ് ഇൻ വാട്ട് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിക്ക് എല്ലാ സൊസൈറ്റിക്കും തൗസൻഡ്സ് ഓഫ് ഗുഡ്സ് ആണ് ഓക്കെ നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ എന്തൊക്കെ വേണം ഒരുപാട് ഗുഡ്സ് ആൻഡ് സർവീസസ് വേണം അല്ലേ ഏതൊക്കെയാണ് ഗുഡ്സ് ആൻഡ് സർവീസസ് നമുക്ക് തന്നെ അറിയില്ല ഒരുപാട് ഗുഡ്സ് ആൻഡ് സർവീസസ് വേണം ഓക്കെ അപ്പോൾ ഹൗ ടു വാട്ട് പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ റൈസും വീറ്റും ഓക്കെ റൈസും വീറ്റും ഉണ്ട് ഒരു എക്കോണമി റൈസ് നമ്മൾ പറഞ്ഞു ഓൾറെഡി രണ്ട് ഗുഡ്സ് എന്ന് വെച്ചാണ് കൺസിഡർ ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ആ എക്കോണമി റൈസും വീറ്റും ഉണ്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യണം ആദ്യം റൈസ് ആണോ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് വീറ്റ് ആണോ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എന്ന് ഫിക്സ് ചെയ്യണം ഓക്കെ അതിന് അതാ പ്രോസസ്സിങ്ങാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ ഓക്കെ അതാണ് എന്ത് വാട്ട് പ്രൊഡ്യൂസ് ദെൻ ഹൗ
part quantity ഇനിപ്പോ റൈസ് നമ്മൾ ഫിക്സ് ചെയ്യ റൈസ് പ്രൊഡ്യൂസ് ചെയ്യണ്ടത് നമ്മൾ ഫിക്സ് ചെയ്തു അത് എത്ര ടൺ റൈസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് അതാണ് വാട്ട് ടു പ്രൊഡ്യൂസ് ഓക്കെ അത് മനസ്സിലായ വാട്ട് ടു പ്രൊഡ്യൂസ് എന്താ മനസ്സിലായ വാട്ട് ക്വാണ്ടിറ്റി ദെൻ ഹൗ ടു പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ നീ ക്യാപിറ്റൽ ഏത് മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മളിത് പ്രൊഡ്യൂസ് ചെയ്യണം എന്താണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് മെത്തേഡ് യൂസ് ചെയ്യണോ ലേബർ ഇൻറ്റൻസീവ് മെത്തേഡ് യൂസ് ചെയ്യണോ ഇതാണ് എന്ത് ഹൗ ടു പ്രൊഡ്യൂസ് എന്ന് പറയുന്നത് ഓക്കെ ആണോ ദെൻ ഫോർ ഹോം ടു പ്രൊഡ്യൂസ് ഫോർ ഹോം ടു പ്രൊഡ്യൂസ് ഈ കിട്ടുന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ ഈ കിട്ടുന്ന ഔട്ട്പുട്ട് ആർക്കൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത് ഓക്കെ ആർക്കൊക്കെ കൊടുക്കണം ഈ ഒരു ഔട്ട്പുട്ട് അതിനെയാണ് നമ്മൾ ഫോർ ഹോം ടു പ്രൊഡ്യൂസ് ഓക്കെ ഇത്രയും മനസ്സിലായല്ലോ ദെൻ നെക്സ്റ്റ് വരുന്നതാണ് പി പി സി നമുക്ക് പഠിക്കേണ്ടതാണ് പി പി സി ആൻഡ് ഫീച്ചേഴ്സ് പി പി സിയും പി പി സിയുടെ ഫീച്ചേഴ്സാണ് ഇപ്പോൾ പഠിക്കേണ്ടത് പി പി സി എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി ഫോർച്യൂൺ ആണ് അതാണെങ്കിൽ പി പി എഫ് ആണ് ഓക്കെ നമുക്ക് പി പി സി ഇസ് ഓൾസോ നോൺ ഓഫ് പ്രൊഡക്ഷൻ ട്രാൻസ്ഫോർമേഷൻ കർവ് എന്നും എന്തിനു പറയുന്നുണ്ട് പി പി സി നമ്മൾ പറയുന്നുണ്ട് ഓക്കെ ആണല്ലോ നമുക്ക് എന്ത് പറയാം ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ ലോക്കസ് പോയിന്റ് ഓഫ് കോമ്പിനേഷൻ ഓഫ് ടു ഗുഡ്സ് വിച്ച് ആൻ എക്കോണമി ക്യാൻ പ്രൊഡ്യൂസ് വിത്ത് അവൈലബിൾ റിസോഴ്സസ് ആൻഡ് എ ഗിവൺ ലെവൽ ഓഫ് ടെക്നോളജി ഓക്കെ നമ്മുടെ സൊസൈറ്റിയിലുള്ള അവൈലബിൾ റിസോഴ്സസും ടെക്നോളജി യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് ഗുഡിൻ്റെ ലോക്കസ് പോയിന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ പി പി സി എന്ന് പറഞ്ഞാൽ ഓക്കെ പി പി സിയുടെ ഒരു ഓക്കെ ഒരു കർവാണ് അല്ലെങ്കിൽ ഒരു ഡയഗ്രാമാണ് ഇതൊക്കെയാണല്ലോ ദെൻ നെക്സ്റ്റ് വരുന്നതാണ് നമുക്ക് പഠിക്കേണ്ടതാണ് ഫീച്ചേഴ്സ് ഓഫ് പി പി സി ഫീച്ചേഴ്സ് ഓഫ് പി പി സി എന്ന് പറഞ്ഞാൽ പി പി സി എപ്പോഴും എങ്ങനെയായിരിക്കും നമ്മൾ നേരത്തെ ഡയഗ്രാമിൽ കണ്ടു പി പി സി എന്ന് പറയുന്നത് ഇതാണ് അല്ലേ അപ്പം എന്താണ് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് കർവ് ലെഫ്റ്റ് ടു ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക് സ്ലോപ്പ് ചെയ്യുന്ന ഡൗൺവേർഡ് സ്ലോപ്പിംഗ് കർവാണ് ഓക്കെ ദെൻ അതായത് കോൺകേവ് ഷേപ്പാണ് ഓക്കെ കോൺകേവ് ഷേപ്പ് കർവാണ് ഇത് ഓക്കെ ഇത്ര മനസ്സിലായല്ലോ ദെൻ നെക്സ്റ്റ് വരുന്നതാണ് എന്താണ് വരുന്നത് നെക്സ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് സോഷ്യലിസ്റ്റ് എക്കോണമി ക്യാപിറ്റലിസ്റ്റ് എക്കോണമി മിക്സ്ഡ് എക്കോണമി ഇത് മൂന്നും എന്താണെന്നാണ് നമുക്ക് പഠിക്കേണ്ടത് ഓക്കെ അതുപോലെ മുമ്പ് നമുക്ക് നോക്കാനുള്ള ഒന്നാണ് റിലേഷൻ ബിറ്റ്വീൻ എം ഒ സി എന്ന് പറഞ്ഞാൽ എന്താണ് എം ഒ സി എന്ന് പറഞ്ഞാൽ മാർജിനൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് മീൻസ് അഡീഷണൽ മറ്റൊരു പ്രോഡക്റ്റ് ഇപ്പോൾ റൈസ് വീറ്റു ആണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വയ്ക്കുക ഓക്കെ അപ്പോൾ റൈസ് പ്രൊഡ്യൂസ് ചെയ്യാൻ റൈസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മറ്റേത് എത്ര സാക്രിഫൈസ് ചെയ്യുന്നു അതിനെയാണ് നമ്മൾ ഓക്കെ റൈസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വീറ്റ് എത്ര സാക്രിഫൈസ് ചെയ്യുന്നു അതിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ എന്താണ് എം ഒ സി എന്ന് പറഞ്ഞാൽ ഓക്കെ അപ്പോൾ എം ഒ സിയും എന്താണ് പി പി സി തമ്മിലുള്ള റിലേഷനാണ് ഓക്കെ എം ഒ സി ഇൻക്രീസ് ചെയ്യുമ്പോൾ പി പി സി എന്താവും കോൺകേവ് ഷേപ്പാവും ഓക്കെ ദെൻ എം ഒ സി ഡിഗ്രീസ് ചെയ്യുമ്പോൾ പി പി സി കോൺവെക്സ് ഷേപ്പാവും ദെൻ എം ഒ സി കോൺസ്റ്റൻ്റ് ആയിരിക്കും സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കുമ്പോൾ ലീനിയർ ഓക്കെ ആണല്ലോ ഇത്രയാണ് വരുന്നത് ഓക്കെ ദൻ നെക്സ്റ്റ് വരുന്നതാണ് സെൻട്രലി പ്ലാൻഡ് എക്കോണമി ഓക്കെ ആണല്ലോ ഇറ്റ് ഈസ് ആൻ എക്കോണമിക് സിസ്റ്റം ഓൺ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ അതിനോട് കണ്ട ഓണർഷിപ്പ് ഓഫ് ഗവൺമെൻറ് ഓക്കെ സെൻട്രലി പ്ലാൻഡ് എക്കോണമിയുടെ മറ്റൊരു പേരാണ് സോഷ്യലിസ്റ്റ് എക്കോണമി മറ്റൊരു പേര് ചോദിക്കാറുണ്ട് മാറുന്നതുപോലെ സെൻട്രലി പ്ലാൻഡ് എക്കോണമി സോഷ്യലിസ്റ്റ് എക്കോണമി ആണ് ഓക്കെ എന്താണ് വരുന്നത് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളാണ് എല്ലാം പ്രൈവറ്റ് ഓണേഴ്സ് അല്ല എല്ലാ പ്രൊഡക്ഷൻസൊക്കെ നടക്കുന്നത് ആരുടെ കൺട്രോളാണ് ഗവൺമെൻറ്റിൻ്റെ കൺട്രോളാണ് അതാണ് എന്തെന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ദെൻ മാർക്കറ്റ് എക്കോണമിയാണ് എന്താ അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി എന്നാണ് അത് പറഞ്ഞത് ഓക്കെ ഇതിനെല്ലാ കൺട്രോളും ആരുടെ കയ്യിലാണ് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഓണേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷൻസൊക്കെ നടത്തുന്നത് മിക്സഡ് എക്കോണമി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റും എന്താണ് പ്രൈവറ്റ് സെക്ടറും കൂടെ ചേർന്ന് പ്രൊഡക്ഷൻ എക്കോണമിയിൽ പ്രൊഡക്ഷൻസൊക്കെ നടത്തുന്നതിനെയാണ് നമ്മൾ മിക്സഡ് എക്കോണമി എന്ന് പറയുന്നത് ഓക്കെ ആണല്ലോ ഇത് ഇത്ര മനസ്സിലായല്ലോ അപ്പോൾ മാക്സിമം മാർക്കറ്റ് എക്കോണമി അപ്പോൾ ഇത് അതുപോലെ തന്നെയാണ് നമുക്കറിയാം എന്താണ് നമ്മൾ ഒരുപാട് ഇത് ഡിഫറൻസ് ബിറ്റ്വീൻ നോർമലി ചോദിക്കാറുണ്ട് കേട്ടോ ഡിഫറൻസ് ബിറ്റ്വീൻ ഈ ഒരു ബോക്സ് നോക്കി വയ്ക്കുക ഓക്കെ ഇതിൻ്റെ ഷോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടേക്കാം നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ വേണമെന്നുള്ളത് ഓൾ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ആണ്ട് ദ ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ ഓഫ് ഗവൺമെൻറ് എന്തിൽ സോഷ്യലിസ്റ്റ് എക്കോണമിയിൽ ഇവിടെ ആണെങ്കിലോ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ഇവിടെ ആണെങ്കിലോ ഇൻഡിവിജ്വൽസ് ആൻഡ് ഗവൺമെൻറ് ഓക്കെ ഇതന്നെ എന്താണ് ഈക്വൽ എക്കണോമിക് ഇക്വാലിറ്റി ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ട് തന്നെ എന്താണ് ഈക്വൽ ആണ് ഓക്കെ എല്ലാവരും അവിടെ ഈക്വൽ ആണ് എക്കണോമിക് ഓപ്പർച്യൂണിറ്റി ഒക്കെ സോ ഇവിടെ എന്താണ് ഇൻഡിവിജ്വൽ ഫ്രീഡം ഓക്കെ ആ ഒരു ഓണറിൻ്റെ ഫ്രീഡം ആണ് ഇവിടെ നടക്കുന്നത് ഇവിടെ ആണെങ്കിൽ എന്താണ് പബ്ലിക്കും ഇതും കൂടെ കോ എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ് എല്ലാവർക്കും ഫ്രീഡം ഉണ്ട് ഓക്കെ ആണല്ലോ തന്നെ എന്താണ് എക്കണോമിക് പ്ലാനിങ് ഓക്കെ എക്കണോമിക് പ്ലാനിങ് യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് അവിടെ ഡിസിഷൻസ് ഒക്കെ ടേക്ക് ചെയ്യുന്നത് ഇവിടെ എന്താണ് പ്രൈസ് മെക്കാനിസം ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത് ഓക്കെ ദെൻ ഇവിടെ എന്താണ് എക്കണോമിക് പ്ലാനിങ് ആൻഡ് പ്രൈസ് മെക്കാനിസം ഓക്കെ രണ്ടുപേരും കൂടിയിട്ട് നടത്തുന്നതായതുകൊണ്ട് എക്കണോമിക് പ്ലാനിങ് പ്രൈസ് മെക്കാനിസം ദെൻ എന്താണ് വെൽഫെയർ ആൻഡ് സോഷ്യൽ മോട്ടീവ് ഓക്കെ സൊസൈറ്റിയുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് സോഷ്യലിസ്റ്റ് എക്കോണമി ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആണെങ്കിൽ പ്രോഫിറ്റ് മോട്ടീവാണ് അവരുടെ ദെൻ ഇവിടെ എന്താണ് സോഷ്യൽ വെൽഫെയറും
സോഷ്യൽ വെൽഫെയറും വേണം പ്രോഫിറ്റും വേണം. അതാണ് എന്ത് മിക്സഡ് എക്കോണമി എന്ന് പറഞ്ഞാൽ. ഓക്കെ, നമ്മളോട് പ്രൈസ് മെക്കാനിസം എന്ന് പറഞ്ഞല്ലേ, ക്യാപിറ്റലിസ്റ്റ് എക്കോണമി റൺ ചെയ്തുകൊണ്ട് പോകുന്നത് പ്രൈസ് മെക്കാനിസിൻ്റെ ബേസിസിലാണ്. പ്രൈസ് മെക്കാനിസം ഇസ് ദ സിസ്റ്റം വിച്ച് ഫിക്സ് ദ പ്രൈസ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ബേസ്ഡ് ഓൺ ഡിമാൻഡ് ആൻഡ് സപ്ലൈ. ഡിമാൻഡിൻ്റെയും സപ്ലൈയുടെയും ബേസിൽ ഒരു ഗുഡ്സിന് പ്രൈസ് നിശ്ചയിക്കുന്നതിനെയാണ് നമ്മൾ പ്രൈസ് മെക്കാനിസം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ആ ഒരു പ്രൈസ് മെക്കാനിസത്തിനെ നാദം സ്മിത്ത് കവിളിച്ചതാണ് ഇൻവിസിബിൾ ഹാൻഡ് എന്ന്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വരുന്നതാണ് പോസിറ്റീവ് ആൻഡ് നോർമേറ്റീവ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, പോസിറ്റീവ് എക്കണോമിക്സ് ആൻഡ് നോർമേറ്റീവ് എക്കണോമിക്സ്. പോസിറ്റീവ് എക്കണോമി ഡീൽസ് വിത്ത് വാട്ട് ഈസ്. പോസിറ്റീവ് എക്കണോമിക്സ് എന്താ പറയുന്നത്? വാട്ട് ഈസ്. ഓക്കെ, ദെൻ നോർമേറ്റീവ് എക്കണോമിക്സ് എന്താ പറയുന്നത്? വാട്ട് ഓട്ട് ടു ബി. ഓക്കെ, ഇത്രയും പഠിച്ചാൽ മതി. നമ്മൾ ഇതിനെ പറ്റിയിട്ട് വലുതായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കാറില്ല. പോസിറ്റീവിന് എന്താണ് നോർമേറ്റീവിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാറില്ല. നിങ്ങൾ എന്താ പഠിക്കുക? പോസിറ്റീവ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ വാട്ട് ഈസ്. ദെൻ എന്താണ് നോർമേറ്റീവ് എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ വാട്ട് ഓത്ത് ടു ബി. വാട്ട് ഓത്ത് ടു ബി. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. ദെൻ നെക്സ്റ്റ് വരുന്നതാണ് ഈ ഒരു ചാപ്റ്റർ നമുക്ക് ഇത്രയാണ് പഠിക്കാനുള്ളത്. ഓക്കെ, നമ്മൾ ഇത്രയും പഠിച്ചു അല്ലേ. ദെൻ ഡിഫറൻസ് ബിറ്റ്വീൻ മാക്രോ ആൻഡ് മൈക്രോ എക്കണോമിക്സ്. ഇത് നമുക്ക് ഷുവർ ആയിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതി ഷോർട്ടായിട്ട് ഇവിടെ ഇട്ടേക്കാം കേട്ടോ. അത് നോക്കാം, കാരണം ഞാൻ ഉറപ്പായിട്ട് ഇതിൻ്റെ ഷോർട്ട് ഇടുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പം അത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ആയിരിക്കും. ഈ ഒരു ചാപ്റ്റർ ഇതാണ് 10 മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, 10 മിനിറ്റ് എടുത്തില്ല. അതിന് മുമ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളു ഈ ഒരു ചാപ്റ്റർ. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാ വീഡിയോസ് ഇടാവുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഓക്കെ, താങ്ക് യു ഓൾ.